ഹലോ, എല്ലാവർക്കും നെത്യാസ് മാജിക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറുപയർ വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഓയിലൊന്നും യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പലഹാരമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 1 കപ്പാണ് ചെറുപയർ എടുത്തിരിക്കുന്നത്. അത് 1.5 മണിക്കൂർ വെള്ളത്തിലൊന്ന് സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ആദ്യം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കിതൊരു കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ ചെറുപയർ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിവിടെ 7 വിസിലാണ് വേണ്ടി വന്നത് ഇത് നന്നായിട്ട് കുക്കായി കിട്ടാൻ. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ വ്യത്യാസം വരാം കേട്ടോ. കുറച്ച് കൂടുതൽ വെള്ളം ചേർത്ത് കൊടുക്കുക, കാരണം കുറച്ച് വാട്ടർ കണ്ടൻറ്റോട് കൂടിയിട്ടാണ് നമുക്കിത് കിട്ടാനുള്ളത്. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ ചേർത്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ പയറൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. നന്നായിട്ട് വെന്തൊന്ന് ഉടഞ്ഞു വരണം കേട്ടോ. ഈ ഒരു പരുവത്തിനാണ് നമുക്ക് കിട്ടാനുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തതായിട്ട് നമുക്ക് ആവശ്യം ശർക്കരയാണ്. ഞാനിവിടെ 250 ഗ്രാം ചെറുപയറിന് 150 ഗ്രാം ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് വേണ്ട മധുരത്തിനനുസരിച്ചിട്ട് ശർക്കര എടുക്കുക. അതിലേക്ക് 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിതൊന്ന് ഉരുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ശർക്കര ഉരുകുന്ന ആ ഒരു ടൈമിൽ മറ്റൊരു പാനിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യുടെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ നെയ്യൊന്ന് മെൽറ്റായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പയർ ചേർത്ത് കൊടുക്കാം. ഒരു 4-5 മിനിറ്റ് ഇനി ഈ നെയ്യിലിട്ടിട്ട് ഈ പയർ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഓൾറെഡി കുക്ക്ഡ് ആയിട്ടുള്ള പയറായതുകൊണ്ട് തന്നെ നമ്മൾ നെയ്യിലിട്ട് സോട്ട് ചെയ്തെടുക്കുമ്പോൾ അതൊന്നുകൂടി ഒന്ന് ഉടഞ്ഞ് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ പയറിൻ്റെ ആ ഒരു പച്ച കുത്തൊക്കെ നമ്മൾ ഈ നെയ്യിലിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുമ്പോൾ മാറിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 4-5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. വെയിറ്റ് ഗെയിനിങ്ങിനൊക്കെ പറ്റിയൊരു റെസിപ്പിയാണ്. ചെറുപയർ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. നമ്മൾ ശർക്കര ഉരുക്കാനായി മാറ്റി വെച്ചത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ശർക്കര ഉരുക്കാൻ നേരത്തെ അതിലേക്ക് 5-6 ഏലക്ക കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അത് നേരത്തെ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മളുടെ കയ്യിൽ ഏലക്ക പൊടിച്ചതുണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ അത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതിലേക്ക് ഏലക്ക ഇട്ട് കൊടുക്കണം എന്നില്ല. എൻ്റെ കയ്യിൽ ഏലക്ക പൊടി ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇതുപോലെ ശർക്കര പാനി കാച്ചിയപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതൊന്ന് അരിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു ഏലക്കയുടെ തൊത്തും അതുപോലെ തന്നെ ശർക്കരയിലെ ഇമ്പ്യൂരിറ്റീസൊക്കെ മാറിക്കിട്ടും. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു 3-4 മിനിറ്റ് നന്നായിട്ടൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇനി ശർക്കരയും പയറും നന്നായിട്ടൊന്ന് മിക്സായി കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് 3-4 മിനിറ്റ് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ഫ്ലെയിം ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡായി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് അരിപ്പൊടിയാണ്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട് ശർക്കര പാനിയൊക്കെ. ഇനി ഇതിലേക്ക് നമുക്ക് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഞാനിവിടെ 1/2 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിലേക്ക് പകുതി ചേർത്ത് കൊടുക്കാം. ഏകദേശം 3 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വറുത്ത അരിപ്പൊടിയോ അതല്ല വറുക്കാത്ത അരിപ്പൊടിയോ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വറുത്ത അരിപ്പൊടിയാണ് യൂസ് ചെയ്തത്. നമ്മളുടെ ഇടിയപ്പത്തിൻ്റെയോ പുട്ടിൻ്റെയോ പൊടി ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ചേർത്തത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ടോട്ടൽ 6 ടേബിൾ സ്പൂണാണ് അരിപ്പൊടി യൂസ് ചെയ്തത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ വ്യത്യാസം വരാം കേട്ടോ നമ്മൾ എടുക്കുന്ന പൊടി അനുസരിച്ചിട്ട്. ഞാനിപ്പോൾ വീട്ടിൽ പൊടിച്ച പൊടിയാണ്, വീട്ടിൽ ഉണക്കി പൊടിച്ച അരിപ്പൊടിയാണ് യൂസ് ചെയ്യുന്നത്. വറുത്ത അരിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതാകുമ്പോൾ അതനുസരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചെറിയ വ്യത്യാസങ്ങൾ വരാം. അപ്പോൾ നമുക്ക് വേണ്ടുന്ന ആ ഒരു കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ചേർത്തത് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി ബാക്കി പകുതി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത 3 ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നന്നായിട്ട് ടൈറ്റായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റായി വരണം. ഈ ഒരു ചെറുപയറിൻ്റെ ഈ ഒരു കൂട്ട് നന്നായിട്ട് ടൈറ്റായി വരുന്നത് വരെ നമുക്കിത് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ അരിപ്പൊടി ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഇതായി കിട്ടും. ഇതാ കണ്ടോ,
അപ്പോൾ പാനിൽ നിന്നൊക്കെ വിട്ട് വരുന്ന ആ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് കൂടി നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം. കുറച്ചുകൂടി ഇതൊന്ന് ടൈറ്റായി വരണം. ആ വാട്ടർ കണ്ടൻറ്റൊക്കെ ഫുള്ള് മാറി ഒന്നുകൂടി ഒന്ന് ടൈറ്റായി വരുന്നത് വരെ നമുക്ക് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വാട്ടർ കണ്ടൻറ്റൊക്കെ ഇതാ ഏകദേശം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പോൾ കണ്ടോ, പാനിൽ നിന്നൊക്കെ കംപ്ലീറ്റ് ആയിട്ട് വിട്ട് ഓൾമോസ്റ്റ് വാട്ടർ കണ്ടൻറ്റൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് തണുക്കാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതിപ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ചെറുതായിട്ട് ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്ക് കൈകൊണ്ട് പിടിക്കാൻ പറ്റുന്ന ഒരു ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടി കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു തവിയിലേക്ക് വെച്ച് കൊടുത്തിട്ട് ആ ഒരു ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത്. നമുക്ക് റൗണ്ട് ഷേപ്പോ ഓവൽ ഷേപ്പോ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതാക്കിയെടുക്കാം. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഈക്വൽ പ്രപ്പോർഷനിൽ അല്ലെങ്കിൽ ഈക്വൽ ക്വാണ്ടിറ്റിയിൽ തന്നെ കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ തന്നെ ചെയ്യണം എന്നൊരു നിർബന്ധമില്ല. നമുക്ക് ലഡുവിനെ പോലെ റൗണ്ട് ഷേപ്പിൽ ഉരുട്ടി എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഇതിലേക്ക് ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒന്ന് ഡിമോൾഡ് ചെയ്ത് എടുക്കാം. അപ്പോൾ ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഇതാ നമ്മളുടെ ഫസ്റ്റ് പലഹാരം റെഡി ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതുകൂടി ചെയ്തെടുക്കാം. അപ്പോൾ ഒരെണ്ണം കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നമ്മളിത് ലഡു പോലെ നമുക്ക് ഉരുട്ടി എടുക്കാവുന്നതാണ്. പല ഷേപ്പിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ഷേപ്പിലൊന്നും കാര്യമില്ല കേട്ടോ. ഇതുപോലെയാണ് ഇതിൻ്റെ മേക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതേപോലെ ബാക്കി മാവും കയ്യിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ടൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഒരേ ക്വാണ്ടിറ്റിയിൽ തന്നെ അല്ലെങ്കിൽ ഒരേ ഷേപ്പിൽ തന്നെ കിട്ടും. അപ്പോൾ അതാ അടുത്തതും റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയൊരു ചൂടോട് കൂടിയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. തണുക്കുമ്പോൾ ഇത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് സെറ്റ് ആവും. അപ്പോൾ നമ്മളുടെ പലഹാരം എല്ലാം ഇവിടെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോഴും ചെറിയൊരു ചൂടോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇപ്പോൾ നമ്മൾ എടുത്ത ആ ഒരു ക്വാണ്ടിറ്റിയിൽ നിന്ന് നമുക്ക് 6 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. നമ്മളിത് കുറച്ച് വലുതായിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ 6 എണ്ണമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാകും. ചെറുപയർ കഴിക്കാത്ത കുഞ്ഞുങ്ങൾക്കൊക്കെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ എന്തായാലും അവർ കഴിക്കുന്നതാണ്. നല്ല ഹെവി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ താങ്ക് യു, ബൈ, താങ്ക്സ് ഫോർ വാച്ചിങ്.